ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിന് 1000 സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ്. ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനും തന്ന സപ്പോർട്ടിന് ഒരു താങ്ക്സ് പറയുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണ് ഞാൻ ഈ വ്ളോഗ് ചെയ്യുന്നത്. വളരെ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു യൂട്യൂബ് ചാനൽ ചെയ്യുക എന്നുള്ളത്. അതിനുവേണ്ടി ഒരുപാട് രീതിയിലുള്ള റിസർച്ചും കാര്യങ്ങളും അതിൻ്റെ പ്രിപ്പറേഷൻസും ഒക്കെ വളരെയധികം വലുതാണ്. അതിനെല്ലാം ഭാഗമായിട്ടാണ് ഞാൻ ഈ ജെനുവിൻ റിപ്പോർട്ടർ എന്ന് പറയുന്ന ചാനൽ തുടങ്ങുകയും ഉദ്ദേശം ഇപ്പോൾ 10-30 വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരുവിധം നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് നിങ്ങളുടെ സൈഡിൽ നിന്നുണ്ടായിരുന്നു. അത് ഈ ചെറിയ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു അച്ചീവ്മെൻറ്റ്. ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് എനിക്ക് ഒരുപാട് തരത്തിലുള്ള കൺഫ്യൂഷൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. കാര്യം എനിക്ക് നിങ്ങളുമായിട്ട് എക്സ്പ്രസ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഏത് രീതിയിലായിരിക്കണം, എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ ബാക്കി വെയറബൗട്ട്സ് എങ്ങനെ ആയിരിക്കണമെന്ന് എനിക്ക് ഒരുപാട് തരത്തിലുള്ള കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. സോ ഉദ്ദേശം ഈ ചാനൽ തുടങ്ങുന്നതിന് ഒരു 1.5 വർഷം മുമ്പ് തന്നെ ഞാൻ അതിൻ്റെ പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്തിരുന്നു. കാര്യം കൂടുതലും യൂട്യൂബിനെ തന്നെ ഡിപ്പെൻഡ് ചെയ്ത് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് അഭിപ്രായം ചോദിച്ചു. അത് നിങ്ങൾ മനസ്സിലാക്കാനുള്ളത് ഞാൻ ഡയറക്റ്റ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിൻ്റെ അടുത്തല്ല ചോദിച്ചത്. അവർ ജനറലായിട്ട് ചെയ്യുന്ന വീഡിയോസ് വളരെയധികം ഫോളോ ചെയ്ത് അതിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് ഒരു ഔട്ട്ലൈൻ ഉണ്ടാക്കിയാണ് ഞാൻ ഈ ചാനല് തുടങ്ങുകയും അതിൻ്റെ ബാക്കി കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോവുകയും ചെയ്തത്. അപ്പോൾ പിന്നെ രണ്ടാമത് വന്ന ഏറ്റവും വലിയ ഡൗട്ട് എന്ന് പറയുന്നത് ഈ യൂട്യൂബ് ചാനലിന് ഏത് രീതിയിലുള്ളൊരു പേര് കൊടുക്കും എന്നുള്ളതായിരുന്നു. സോ ഞാൻ ഈ ചിന്തിച്ച കൂട്ടത്തിലാണ് ഞാൻ മനസ്സിലാക്കിയത് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന ഇൻഫർമേഷൻസിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു വാലിഡ് ആയിട്ടുള്ള ഒരു പോയിന്റ് വേണം. അങ്ങനെ ഞാൻ ചിന്തിച്ചപ്പോഴാണ് ഈ പല യൂട്യൂബേഴ്സും ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങൾക്ക് തമ്പ്നെയിലില് ഒരു തരത്തിലുള്ളൊരു കാര്യം പ്രസൻറ്റ് ചെയ്തിട്ട് കണ്ടൻറ്റ് വേറെ രീതിയിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പോകുന്നതാണ് ഞാൻ കൂടുതൽ വീഡിയോസും ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുള്ളത്. അതിനൊരു ചേഞ്ച് വരുത്തണം എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെയും എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം. അങ്ങനെയാണ് ഞാൻ ജെന്യുവിൻ ആയിട്ടുള്ളൊരു കണ്ടൻറ്റ് നിങ്ങളുടെ മുമ്പിൽ ഓരോ ആഴ്ചയിൽ എത്തിക്കണം എന്നുള്ളൊരു താല്പര്യം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചിന്തിച്ചപ്പോൾ അതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു പേരെന്ന് പറയുന്നത് തന്നെ ജെന്യുവിനായിട്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യുക. അത് ഏത് കണ്ടൻറ്റ്, ഏത് സബ്ജക്റ്റ് ആണോ, ഏത് ഫീൽഡാണോ എന്നുള്ളതൊന്നും ഒരു മാറ്റർ ആക്കാതെ ജെന്യുവിനായിട്ട് നിങ്ങൾക്ക് കണ്ടൻറ്റ് എത്തിക്കുക. അങ്ങനെയാണ് ഞാൻ ഈ ജെന്യുവിൻ റിപ്പോർട്ടർ എന്ന് പറയുന്ന ഈ പേരിലേക്ക് എത്തിയത്. ഞാൻ സാധാരണയായിട്ട് ചെയ്യുന്നത് എനിക്ക് വളരെയധികം ഇൻട്രസ്റ്റിംഗ് അല്ലെങ്കിൽ എനിക്ക് ഡൗട്ടുള്ള ഒരു സബ്ജക്റ്റിനെ കുറിച്ച് ഞാൻ ജസ്റ്റ് നോട്ട് ചെയ്ത് വെക്കും. അതിനുശേഷം ആ ഒരു കംപ്ലീറ്റ് വീക്കിൽ ഞാൻ അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തിട്ട് മാത്രമേ ഞാൻ ഒരു വീഡിയോ ചെയ്യാൻ ട്രൈ ചെയ്യാറുള്ളൂ. കാര്യം എനിക്ക് ഒരുപാട് തരത്തിലുള്ള ഡൗട്ട് ഉള്ള സബ്ജക്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത കാര്യമായിരിക്കാം, ഒരു പുതിയ സബ്ജക്റ്റ് ആയിരിക്കാം. അതുകൊണ്ട് തന്നെ ഞാൻ വളരെയധികം അതിനുവേണ്ടി റിസർച്ച് ചെയ്യാറുണ്ട്. ആ റിസർച്ച് ചെയ്തിട്ട് ബാക്കി അതേ ഫീൽഡിലുള്ള ആരെങ്കിലുമായിട്ട് ഫേസ് ടു ഫേസ് ആയിട്ട് ഞാൻ അല്ലെങ്കിൽ ഒരു ഡയറക്റ്റായിട്ട് ഒരു ഫോൺ ചെയ്തെങ്കിലും അതിലെനിക്കുള്ള ഡൗട്ട്സും കാര്യങ്ങളും കളക്ട് ചെയ്തതിന് ശേഷം മാത്രമാണ് ഞാൻ കണ്ടൻറ്റ് ചെയ്യുന്നത്. അതിനുശേഷം മാത്രമേ അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മാക്സിമം അതിലുള്ള ഒരു കറക്ഷൻസും കാര്യങ്ങളും കുറവായിരിക്കുമെന്ന് ഞാൻ പേഴ്സണലായിട്ട് വിശ്വസിക്കുന്നു. എന്നിരുന്നാൽ പോലും അതിലെന്തെങ്കിലുമൊക്കെ തരത്തിലുള്ള മിസ്റ്റേക്സ് സ്വാഭാവികമായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഉണ്ടാവും. അങ്ങനെ ഉണ്ടാകുമ്പോൾ അത് നിങ്ങൾ ഉറപ്പായിട്ടും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ, അത് ഏത് വീഡിയോ ആണെങ്കിലും താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടും വന്നൊരു കറക്ഷൻ പറഞ്ഞ് എന്നെ ചേഞ്ച് ചെയ്യണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പോലും ഞാൻ പുതിയതായിട്ടൊരു വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വന്നൊരു കറക്ഷൻ എന്നുള്ള രീതിയിൽ മാക്സിമം ഞാനത് പറയാൻ വേണ്ടി ട്രൈ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ ക്രിട്ടിസൈസ് ഉറപ്പായിട്ടും ചെയ്യണം. അത് നല്ല രീതിയിൽ ക്രിട്ടിസൈസ് ചെയ്യണം. കാര്യം കൂടുതൽ യൂട്യൂബേഴ്സിൻ്റെ കമൻറ്റ് ബോക്സ് എടുത്തു കഴിഞ്ഞാൽ കൂടുതലും മോശമായിട്ടുള്ള കമൻസാണ്, കൂടുതലും തെറിയും കാര്യങ്ങളൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു അഭിപ്രായം അല്ലെങ്കിൽ എനിക്ക് ആ രീതിയിലുള്ളൊരു എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടില്ല. ഒന്ന് രണ്ട് പേരുണ്ടെങ്കിൽ പോലും വളരെ നന്നായിട്ട് അവരുടെ അഭിപ്രായം എൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ വളരെ ഒരു നല്ല കാര്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന ഒരു കണ്ടൻറ്റിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. മാത്രമല്ല നിങ്ങൾ കമൻറ്റ് ചെയ്യുന്ന ഓരോ കമൻറ്റിനും ഞാൻ 99.9% ഞാൻ നിങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്യാറുണ്ട്. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ഡൗട്ടുള്ള അല്ലെങ്കിൽ ഒരു അഭിപ്രായ വ്യത്യാസമുള്ള ഒരു കാര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് ധൈര്യമായിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഉറപ്പായിട്ടും ഞാൻ കമൻറ്റ് ചെയ്യും. കാര്യം ഞാൻ അതിനുവേണ്ടി സമയം കണ്ടെത്തി കമൻറ്റ് ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത്. പിന്നെ കണ്ടൻറ്റ് ചെയ്യുന്ന സബ്ജക്റ്റ് അല്ലെങ്കിൽ ഫീൽഡിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ കൂടുതലും ഓഡിയൻസിന്, കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഏതൊക്കെ ഫീൽഡിലാണോ ആവശ്യം എന്ന് തിരിച്ചറിഞ്ഞ് വീഡിയോ ഞാൻ ചെയ്യാൻ ട്രൈ ചെയ്യാറുണ്ട്. കാര്യം ഞാൻ സ്റ്റാർട്ടിംഗ് സമയത്ത് ഞാൻ കുറച്ച് ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോസ് ചെയ്തിരുന്നു. അപ്പോൾ അതിന് റെസ്പോൺസ് കുറവാണ്. അതിനുശേഷം ഞാൻ പതുക്കെ ബാക്കി ഫീൽഡിലേക്ക് മാറി മാറി ഞാൻ അത് ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ എൻ്റെ തന്നെ ഓഡിയൻസിനെ തിരിച്ചറിയാനുള്ള ഒരു പരീക്ഷണമായിട്ടാണ് ഞാൻ വേറെ ഫീൽഡ് ചെയ്തത്. അങ്ങനെ റെസ്പോൺസ് വന്നപ്പോൾ ജോബ് റിലേറ്റഡും ബിസിനസ് റിലേറ്റഡും ആയിട്ടുള്ള
ഉള്ള കാര്യങ്ങളിൽ ഒരുപാട് പേർക്ക് പല സംശയം ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുകയും ഞാൻ ആ ഫീൽഡിൽ ഏറ്റവും എറൈസ് ആയി വരുന്ന സബ്ജക്റ്റിനെ കുറിച്ച് കൂടുതൽ റിസർച്ച് ചെയ്ത് കണ്ടന്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ട്രൈ ചെയ്തിരുന്നു. അതിൽ ഞാൻ ചെയ്ത എല്ലാ വീഡിയോസിലും ഏറ്റവും കൂടുതലും റെസ്പോൺസ്, അത് നിങ്ങൾക്ക് ഒരു പരിധിവരെ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയ വീഡിയോ എന്ന് പറയുന്നത് ഊബർ ഈറ്റ്സിന്റെ എങ്ങനെ നമുക്ക് ജോലി ചെയ്യാം അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് വെച്ച് ഞാൻ ഒരു 4 വീഡിയോ ചെയ്തിരുന്നു. അതിനാണ് ഏറ്റവും കൂടുതലും റെസ്പോൺസ്, അതായത് ഓഡിയൻസിന്റെ സൈഡിൽ നിന്ന് സംശയവും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്ത് ചെയ്യാൻ വേണ്ടി ഞാൻ ട്രൈ ചെയ്യാറുണ്ട്. എന്നിരുന്നാൽ പോലും ഒരു കാരണവശാലും ഞാൻ ഒരു പെർട്ടിക്കുലർ ഫീൽഡിൽ സ്റ്റിക്കായി നിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നില്ല. റെസ്പോൺസ് കുറവാണെങ്കിൽ പോലും ഇത് കാണുന്ന ഓഡിയൻസിൽ ഒരാൾക്കെങ്കിലും അത് ഉപകാരപ്പെടണം എന്ന് മാത്രമേ എൻ്റെ പ്രൈമറി എയിം ആയിട്ട് കാണുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു പർട്ടിക്കുലർ സബ്ജക്റ്റിൽ എന്തെങ്കിലും ഒരു സംശയമുണ്ട് അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന സബ്ജക്റ്റിലെ ഒരു വീഡിയോ ചെയ്യണമെന്ന് നിങ്ങൾക്ക് ഉറപ്പായിട്ടും എൻ്റെ അടുത്ത് ഒരു അഭിപ്രായമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു 2 weeks ഞാൻ അതിലൊരു സബ്ജക്റ്റിൽ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഞാൻ 100% ശ്രമിക്കും എന്നെനിക്ക് നിങ്ങൾക്ക് ഷുവർട്ടി തരാൻ പറ്റും. അതുപോലെ തന്നെ എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന സമയത്ത് ഇതിൻ്റെ വേറെ വേർഡ്സും കാര്യങ്ങളൊന്നും അറിയാതെ തന്നെ ഞാൻ ഒരുപാട് പ്രൊഫഷണലായിട്ട് യൂട്യൂബ് ചാനൽ മാനേജ് ചെയ്യുന്നവരുമായിട്ട് കോൺടാക്ട് ചെയ്തിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഞാൻ കോൺടാക്ട് ചെയ്തവരൊന്നും എനിക്ക് നല്ല രീതിയിൽ ഒരു ഹെൽപ്പും ചെയ്ത് തന്നിട്ടില്ല എന്ന് എനിക്ക് വിഷമത്തോട് പറയേണ്ടി വരും. കാര്യം ഞാൻ ഒരുപാട് പേരുടെ നമ്പറെല്ലാം കളക്ട് ചെയ്ത് ഞാൻ വിളിച്ചിരുന്നു. ആരാണെന്ന് ഞാൻ ഒരു കാരണവശാലും ഞാൻ മെൻഷൻ ചെയ്തില്ല. കാര്യം അവർക്ക് പേഴ്സണലായിട്ട് ഞാൻ അവരെ ആരെയും ഹർട്ട് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ എനിക്ക് ഒരു റിക്വസ്റ്റായിട്ട് പറയാനുള്ളത്, നിങ്ങളുടെ അടുത്ത് ഒരാൾ ഒരു ഹെൽപ്പുമായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഒരു 10 അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്ത് അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം എന്നെനിക്ക് ഒരു റിക്വസ്റ്റ് ഉണ്ട്. കാര്യം അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതേസമയം വളർന്നു വരുന്നവർക്ക് അതിൽ എന്തെങ്കിലും ഒരു യൂസ് കിട്ടും എന്ന് ഞാൻ പേഴ്സണലായിട്ട് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഹെൽപ്പ് ചെയ്യാൻ മെൻറ്റാലിറ്റി നിങ്ങളെല്ലാവരും ജനറലായിട്ട് കാണിക്കണം എന്ന് ഞാൻ പറയുന്നു. അത് ഞാൻ എല്ലാവരെയും ഒരേപോലെ അടച്ചാക്ഷേപിക്കുകയല്ല, എങ്കിലും ഒരു മെജോറിറ്റി എന്ന് പറയുന്നത് നമ്മുടെ കമൻസും കാര്യങ്ങളും അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോൺ കോൾസോ വാട്സാപ്പ് മെസ്സേജോ എല്ലാം നെഗ്ലക്ട് അവരുടെ തിരക്ക് കൊണ്ടായിരിക്കാം. എന്നിരുന്നാൽ പോലും ആരെങ്കിലും ഹെൽപ്പ് ചെയ്താൽ അത് അവർക്ക് വളരെ വലിയ ഒരു ഹെൽപ്പായിരിക്കും എന്ന് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളുമായിട്ട് പറയാനുണ്ട്. സോ ഈ 1000 സബ്സ്ക്രൈബേഴ്സ് ആയ ഈ സിറ്റുവേഷനിൽ എനിക്ക് നിങ്ങളുമായിട്ട് ജനറലായിട്ട് എൻ്റെ ചാനൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ഇത്രയൊക്കെ ഉള്ളൂ. ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇനി ബാക്കി വരുന്ന വീഡിയോസിൽ ഞാൻ നിങ്ങളുമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഷെയർ ചെയ്യും. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. ഇപ്പോൾ 1000 സബ്സ്ക്രൈബേഴ്സ് ആയതിൽ ഇനി ഇത് ഡെവലപ്പായി വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ തന്നുകൊണ്ടിരുന്ന സപ്പോർട്ട് ഇതിനേക്കാൾ നന്നായിട്ട് എനിക്ക് തരണം എന്ന് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. സോ ഇതുവരെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും താഴെ കാണുന്ന റെഡ് കളർ സബ്സ്ക്രൈബ് ബട്ടണിൽ ഫ്രീ ആയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ഐക്കൺ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ കൂടുതൽ കൂടുതൽ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കണ്ടന്റ് എനിക്ക് ചെയ്യാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളും മാക്സിമം കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു ഇൻഫർമേഷനുമായിട്ട് എത്രയും പെട്ടെന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരേക്കും കാണുന്നതുവരെ ബൈ.